ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ മദ്രസ തലം മുതൽ പഠിക്കുന്നതല്ല സ്കൂളിലേക്ക് വരുമ്പോൾ പഠിക്കുന്നത്. രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, പ്രത്യേകിച്ച് ശാസ്ത്രത്തിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ പരിണാമം, സ്കൂളിൽ പഠിക്കുന്നതാണോ മദ്രസയിൽ പഠിക്കുന്നത്? മദ്രസയിൽ പഠിക്കുന്നത് ആദമിൽ നിന്നും ഹവ്വയിൽ നിന്നും മനുഷ്യകുലം മാത്രം സൃഷ്ടിക്കപ്പെട്ടു എന്നാണ്. എന്നാലോ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് പരിണാമ സിദ്ധാന്തമാണ്. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ഭൂമി കറങ്ങുന്നു എന്നാണോ നമ്മൾ നമ്മുടെ സ്കൂളിൽ പഠിച്ചത്, അതോ നിശ്ചലമായി നിൽക്കുന്നു എന്നാണോ? മദ്രസയിൽ പഠിക്കുന്നത് വൽ ജിബാല ഔതാദ അലം നജ്അലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ അലം നജ്അലിൽ അർള, ഭൂമിയെ നാം ആക്കി തന്നില്ലേ, മിഹാദ തൊട്ടിലാക്കി തന്നില്ലേ, വൽ ജിബാല ഔതാദ ഭൂമി നിങ്ങളെയും കൊണ്ടിളകുമെന്ന് നിങ്ങൾക്ക് ഭയമില്ലാതിരിക്കാൻ, പർവ്വതങ്ങളെ ആണികളാക്കി അടിച്ചു വെച്ചില്ലേ, അപ്പോൾ ഭൂമി ചലിക്കുന്നില്ല, ഭൂമിക്ക് അനക്കമില്ല എന്നാണ് മദ്രസകളിൽ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ നമ്മൾ പഠിക്കുന്നത്. ഭൂമി എപ്പോഴും ചലനത്തിലാണ് എന്നാണ് നമ്മൾ സ്കൂൾ തലങ്ങൾ മുതൽ പഠിക്കുന്നത്. നമ്മൾ ഭൂമിയുടെ ഉപരിതലത്തിൽ നിശ്ചലമായി നിലനിൽക്കുന്നതായി തോന്നുമെങ്കിലും ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നു എന്നാണ് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്. ഇന്നും അതുതന്നെയാണ് സത്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇസ്ലാമിൻ്റെ ഭൂമി കറങ്ങുന്നില്ല, പോട്ടെ, സൂര്യനെ ചുറ്റുന്നുണ്ട് ഭൂമി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു വിമാനത്തിൽ ഇരിക്കുന്നത് പോലെ നിരന്തരമായ ചലനങ്ങൾ സംഭവിക്കുന്നത് കൊണ്ട് നമുക്കത് അനുഭവിക്കാൻ കഴിയുന്നില്ല. നമ്മൾ വിമാനത്തിലിരിക്കുന്ന അതേപോലെയാണ് ഭൂമിയിലിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് നമ്മൾ സ്കൂള് മുതൽ പഠിച്ചു വന്നത്. എന്നാൽ മദ്രസയിലെ ഭൂമി കറങ്ങത്തില്ലെന്നും സ്കൂളിലെ ഭൂമി കറങ്ങുമെന്നും നമ്മൾ ഇനിയും മുതൽ പഠിക്കേണ്ടി വരും, പഠിപ്പിക്കേണ്ടി വരും. എങ്ങനെയെന്നല്ലേ നോക്കാം. ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എനിക്ക് ആ വിഷയത്തെക്കുറിച്ചിട്ട് ഖുർആനികപരമായിട്ടുള്ള അറിവുണ്ട്, ശാസ്ത്രപരമായിട്ടുള്ള അറിവില്ല. അപ്പം ഗൂഗിളിൽ നിന്ന് എടുക്കാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അത് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ തന്നെ സുലഭമായി ലഭിക്കുന്നതാണ്. നമ്മൾ മദ്രസ തലം മുതൽ തന്നെ പഠിക്കുന്നത് ഭൂമി കറങ്ങും എന്ന് തന്നെയാണ് ഒന്നത്, രണ്ട് ഭൂമി ഗോളാകൃതിയിലാണ്, ഉരുണ്ട വൃത്താകൃതിയിലാണ് എന്ന് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷേ മദ്രസയിലും ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലും എത്തുമ്പോൾ നമ്മൾ പഠിക്കുന്നത് ഭൂമിയെ വിരിപ്പാക്കി തന്നിരിക്കുന്നു. അത് ഞാൻ ഖുർആനിലെ വചനങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് ഞാൻ തെളിയിച്ചു തരാം. അതിനു മുമ്പ് എന്താണ് ഖുർആനിലെ ഭൂമി? ശാസ്ത്രം പറയുന്നു ഭൂമി സ്വയം അതിന്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ കറങ്ങുകയും സൂര്യന് ചുറ്റും വലം വെക്കുകയും ചെയ്യുന്നു, സൂര്യന് ചുറ്റും കറങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഈ വിഷയത്തിൽ അല്ല പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരുപാട് ആയത്തിൽ ഭൂമിയെക്കുറിച്ച്, ഭൂമിയെ പറ്റി വിശദീകരിക്കുന്ന ആയത്ത് ഖുർആൻ ഒരുപാട് കാണാം. ശാസ്ത്രം പറയുന്നു ഭൂമി സ്വയം അതിന്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ കറങ്ങുകയും സൂര്യന് ചുറ്റും വലം വെക്കുകയും ചെയ്യുന്നു, സൂര്യന് ചുറ്റും കറങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഈ വിഷയത്തിൽ അല്ല പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരുപാട് ആയത്ത് ഭൂമിയെക്കുറിച്ച്, ഭൂമിയെ പറ്റി വിശദീകരിക്കുന്ന ആയത്ത് ഖുർആൻ ഒരുപാട് കാണാം. അവിടെ എവിടെയും ഭൂമി സഞ്ചരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എന്നാൽ വഹുവല്ലദീ ഖലഖൽ ലൈല വന്നഹാർ വശംസ വൽ ഖമറ കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ, സൂര്യനും ചന്ദ്രനും രാവും പകലും എല്ലാം അതിൻ്റെതായ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. സൂര്യനും ചന്ദ്രനൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്. അവിടെ എവിടെയും ഭൂമി കറങ്ങുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പൊ ഒരു പക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം കറങ്ങുന്നുണ്ട്, കറങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് തോന്നിയേക്കാം. എന്നാൽ പറഞ്ഞിട്ടുണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. സൂറത്തു അന്നഹൽ 15-15 ആയത്ത്, ഭൂമിയിൽ ഊന്നി ഉറച്ചു നിൽക്കുന്ന മലകൾ നാം സ്ഥാപിച്ചിരിക്കുന്നു, ഭൂമി നിങ്ങളെയും കൊണ്ട്, ഭൂമി നമ്മളെയും കൊണ്ട് ഇളകാതിരിക്കാൻ അല്ലാഹു പർവ്വതങ്ങളെ ആണികളായി അടിച്ചു വെച്ചിട്ടുണ്ട്. ഓരോ ദിവസവും എത്ര കണക്കിന് ഭൂമി കുലുക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. ഓരോ മണിക്കൂറിലും ഭൂമി കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ അത് നമുക്ക് ഫീല് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭൂമി വലിയ വലിയ ഉരുൾപൊട്ടലുകളും ഭൂമി കുലുക്കങ്ങളും ഒക്കെ ഉണ്ടാകുന്നില്ലേ? അള്ളാഹുവിന്റെ പർവ്വതത്തിന് അതിനെ താങ്ങി നിർത്താനുള്ള കെൽപ്പില്ലാതായിപ്പോയോ? ഒന്നും വേണ്ട, നമ്മുടെ തോന്നലാണ് അങ്ങനെ എന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്
വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ഇവര് തന്നെ ഒരു കുളമാക്കും. അടി ഉലയാതിരിക്കാൻ ഇളകാൻ പോലും ഒന്നും സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് വരേക്കും ഭൂമി ഇളകാത്തത് എന്നാണ് ഇവര് പറഞ്ഞു വരുന്നത്. ഇങ്ങനെ ഒരു ശാസ്ത്രത്തിന്റെ ഡെവലപ്മെന്റിൽ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടം വരുമെന്നും അന്ന് മനുഷ്യൻ അവന്റെ വിവരങ്ങളിൽ അപ്ഡേറ്റഡ് ആകുമെന്ന് പോലും അറിയാതെ പോയ ഒരു രക്ഷിതാവ് നോക്കിയപ്പോൾ ഭൂമി ഇങ്ങനെയൊക്കെ അല്ലേ കാണാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാം മുഹമ്മദ് നബിയുടെ ക്രിയേഷൻ അല്ലേ. അങ്ങനെ ആ ആ പർവ്വതങ്ങളെ കൊണ്ട് ആണി തറച്ച് നിങ്ങളെ നാം ഇവിടെ വെച്ചിരിക്കുന്നു എന്ന് ഇളകാതെ നിക്കാൻ വേണ്ടിയിട്ട് ഭൂമി നിങ്ങളെയും കൊണ്ട് ആടി ഉലയാതിരിക്കാൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതാല പറയുന്നു. അതിനർത്ഥം പിന്നെ കറങ്ങലും സഞ്ചരിക്കലൊക്കെ ഒന്ന് ഇളകാൻ പോലും ഒന്നും സമ്മതിക്കുന്നില്ല. അപ്പോ അത് അങ്ങനെയല്ല, അതുകൊണ്ട് ഇത് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ് എന്നൊക്കെ ഹൃദയത്തിൽ രോഗം ബാധിച്ചവർ ഒരു പക്ഷെ പറഞ്ഞേക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നും കൂടി വ്യക്തമാക്കി തരുന്നുണ്ട് സൂറത്ത് അൽ ഫാത്തിർ. അള്ളാഹു ആകാശ ഭൂമികളെ നീങ്ങിപ്പോകാതെ നീങ്ങിപ്പോകാതെ പിടിച്ചു നിർത്തുന്ന നീങ്ങാൻ സമ്മതിക്കാതെ ഉള്ള ആകാശത്തെയും ഭൂമിയെയും പിടിച്ചു വെച്ചിരിക്കുന്നു പറഞ്ഞ പിന്നെ ഇനി എങ്ങട്ട് ഇതിനേക്കാൾ വ്യക്തമായിട്ട് അത് നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരാം? ഇനിയും വിശ്വസിക്കാത്തവർ ഒരു അപ്പൊ ആകാശവും ഭൂമിയും ഇളകുന്നില്ല അല്ലേ, കാലത്തും വിശ്വസിക്കാൻ പോകുന്നില്ല. അവർ ശാസ്ത്ര മത ശാസ്ത്രത്തെ മതമായി അംഗീകരിച്ചവരാണ് എന്ന് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇപ്പോൾ പറഞ്ഞു വെച്ചത് ഭൂമി പരന്നിട്ടാണ്, മാത്രമല്ല ഭൂമി സഞ്ചരിക്കുന്നില്ല എന്നും അള്ളാഹ് പറയുന്നു. ശാസ്ത്രം നേരെ ഓപ്പോസിറ്റാണ് പറയുന്നത്. ഇനി നമുക്ക് ആകാശത്തെ കുറിച്ച് ശാസ്ത്രം എന്ത് പറയുന്നു നോക്കാം. ശാസ്ത്രം പറയുന്നു അല്ല, ആകാശം അവിടെ നിൽക്കട്ടെ, ആദ്യം നമുക്ക് ഭൂമിയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കണ്ടേ. ഞാനായിട്ട് ഒന്നും പറയുന്നില്ല, ഞാൻ ചില ഖുർആൻ വചനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഖുർആൻ ലൈറ്റ് എന്ന ആപ്ലിക്കേഷനാണ്, പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടും. നമ്മൾ നോക്കുന്നത് 2-ാം അധ്യായത്തിലെ 22-ാമത്തെ വചനമാണ്. അല്ലദി ജഅല ലകുമുൽ അർള ഫിറാഷ വസ്സമ അബിന അം വഅൻസല മിന സമാഇ മാഅ فأخرج به من الثمرات رزقا لكم فلا تجعلوا لله أندادا وأنتم تعلمون. നിങ്ങൾക്കു വേണ്ടി ഭൂമിയെ മെത്തയും ആകാശത്തെ മേൽപ്പുരയുമാക്കി തരികയും ആകാശത്ത് നിന്ന് വെള്ളം ചൊരിഞ്ഞു തന്നിട്ട് അത് മുഖേന നിങ്ങൾക്ക് ഭക്ഷിക്കുവാനുള്ള കായ്കനികൾ ഉൽപ്പാദിപ്പിച്ചു തരികയും ചെയ്ത നാഥനെ, അതിനാൽ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കരുത്. അപ്പൊ ഇതിനകത്ത് പറഞ്ഞത് ഭൂമിയെ മെത്തയാക്കി, അതായത് വിരിപ്പ്, ഭൂമി പരന്നിട്ടാണ് എന്നുള്ളതിന്റെ തെളിവാണത്. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 78-ാം അധ്യായമാണ്. 78 സൂറത്ത് നബ വൃത്താന്തം, അതിലെ 7 നോക്കാം. അലം നജ്അലിൽ അർള മിഹാദ, ഭൂമിയെ നാം ഒരു വിരിപ്പാക്കിയില്ലേ. വൽ ജിബാല ഔതാദ, പർവ്വതങ്ങളെ ആണികളാക്കുകയും ചെയ്തില്ലേ എന്നാണ് അതിനകത്ത് പറയുന്നത്. ഇനി അടുത്തത് 88-ൽ 20 നോക്കാം. ഭൂമിയിലേക്ക് അവർ നോക്കുന്നില്ലേ അത് എങ്ങനെ പരത്തപ്പെട്ടിരിക്കുന്നു എന്ന്. കണ്ടില്ലേ, ഭൂമിയെ പരത്തിയിരിക്കുന്നു. ഖുർആൻ 51-ാം അധ്യായമായ സൂറത്ത് ദാരിയാത്തിലെ 48-ാമത്തെ വചനമാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഭൂമിയാകട്ടെ നാം അതിനെ ഒരു വിരിപ്പാക്കിയിരിക്കുന്നു, എന്നാൽ അത് വിധാനിച്ചവൻ എത്ര നല്ലവൻ. അടുത്തത് ഇനി നമ്മൾ നോക്കുമ്പോ സാധാരണ നമുക്ക് തോന്നും ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ള ഗ്രന്ഥം തന്നെയല്ലേ, ഇതിനകത്തെങ്ങാനും ഒരു വൈരുദ്ധ്യം ഉണ്ടാകുമോ എന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നും, ഉണ്ടാകില്ല. 4-ാം അധ്യായം നിസാ, അതിലെ 82-ാമത്തെ വചനം നമുക്കൊന്ന് നോക്കണം. 82
അഫല യതദബ്ബറൂൻ അൽ ഖുർആൻ, അവർ ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ, അല്ലാഹു അല്ലാത്തവരുടെ പക്കൽ നിന്നായിരുന്നു ഖുർആനെങ്കിൽ വജദു, അവർ കണ്ടെത്തുമായിരുന്നു. ഫീഹി അദിൽ ഇഖ്തിലാഫൻ, വൈരുദ്ധ്യങ്ങൾ കഫീറ, ധാരാളം വൈരുദ്ധ്യങ്ങൾ അവർ കണ്ടെത്തുമായിരുന്നു. നമുക്കിനി പോകേണ്ടത് 71 അധ്യായത്തിലേക്കാണ്. 71 നൂഹ്, 71 19 നോക്കണം. അല്ലാഹു നിങ്ങൾക്കു വേണ്ടി ഭൂമിയെ ഒരു വിരിപ്പാക്കുകയും ചെയ്തിരിക്കുന്നു. നമ്മൾ ഇതുവരെ വായിച്ചു വന്നതെല്ലാം ഭൂമി പരന്നതാണ് എന്ന് തന്നെയാണ് നമുക്ക് ഇത്രയും മനസ്സിലായിട്ടുള്ളത്. അടുത്തത് 43. സുഹ്റഫ്, അലങ്കാരം. 10. കണ്ടില്ലേ, അതെ, നിങ്ങൾക്കു വേണ്ടി ഭൂമിയെ ഒരു തൊട്ടിലാക്കുകയും നിങ്ങൾ നേരായ മാർഗം കണ്ടെത്താൻ വേണ്ടി നിങ്ങൾക്കവിടെ പാതകൾ ഉണ്ടാക്കി തരികയും ചെയ്ത. ഇതുവരെ വിരിപ്പ് എന്ന് പറഞ്ഞ അല്ലാഹു, വിരിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നീണ്ടു നിവർന്ന് കിടക്കാനുള്ള ഒരു വിരിപ്പ്, മറ്റേതോ തൊട്ടിലാക്കി. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അല്ലാഹു അഭിപ്രായങ്ങൾ മാറ്റുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി നോക്കണം 20. 20 ത്വാഹ, 20 53. അല്ലദീ ജഅല ലകും അൽ അർളമഹദ, അത് തന്നെ, നിങ്ങൾക്കു വേണ്ടി ഭൂമിയെ തൊട്ടിലാക്കുകയും നിങ്ങൾക്കതിൽ വഴികൾ ഏർപ്പെടുത്തി തരികയും ആകാശത്ത് നിന്ന് വെള്ളം ഇറക്കി തരികയും ചെയ്തവനത്രേ അവൻ. അങ്ങനെ അത്, അതായത് വെള്ളം മൂലം വ്യത്യസ്ത തരത്തിലുള്ള സസ്യങ്ങളുടെ ജോഡികൾ നാം, അതായത് അല്ലാഹു, ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അവിടെയും തൊട്ടിലെന്ന് പറഞ്ഞു, ഇവിടെയും തൊട്ടിലെന്ന് പറഞ്ഞു. ഇനി നോക്കാം അടുത്തത് 56 അധ്യായം, വാഖിഅ, അതിൽ 77. സത്യം ചെയ്യുന്നു നിങ്ങൾക്കറിയാമെങ്കിൽ അതിൽ വമ്പിച്ച സത്യമാദരണീയമായ ഖുർആൻ ഭദ്രമായി സൂക്ഷിക്കപ്പെട്ട രേഖ, ഭൂമിയെ കുറിച്ചൊന്നും അങ്ങനെ കാണുന്നില്ല. 39, 5 നോക്കാം. ആകാശങ്ങളും ഭൂമിയും അവൻ യാഥാർത്ഥ്യപൂർവം സൃഷ്ടിച്ചിരിക്കുന്നു. രാത്രിയെ കൊണ്ട് അവൻ പകലിന്മേൽ ചുറ്റിപ്പൊതിയുന്നു, പകലിനെ കൊണ്ട് അവൻ രാത്രിമേലും ചുറ്റിപ്പൊതിയുന്നു. സൂര്യനെയും ചന്ദ്രനെയും അവൻ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നു, ആക്കുകയും ചെയ്തിരിക്കുന്നു. എല്ലാം നിശ്ചിതമായ പരിധി വരെ സഞ്ചരിക്കുന്നു. അറിയുക, അവനത്രേ പ്രതാപിയും ഏറെ പൊടുക്കുന്നതിന്. ഇതിനകത്ത് ഭൂമിയുണ്ടല്ലോ, നോക്കിക്കോ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ചിരിക്കുന്നു, പക്ഷെ സഞ്ചരിക്കുന്നിടത്ത് ഭൂമിയില്ല. നോക്കിക്കോ, രാത്രിയെ കൊണ്ട് അവൻ പകലിന്മേൽ ചുറ്റിപ്പൊതിയുന്നു, അപ്പൊ രാത്രി സഞ്ചരിക്കുന്നുണ്ട്. പകലിനെ കൊണ്ട് അവൻ രാത്രിമേൽ ചുറ്റിപ്പൊതിയുന്നു, അപ്പൊ പകലും സഞ്ചരിക്കുന്നുണ്ട്. സൂര്യനെയും ചന്ദ്രനെയും അവൻ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നു. ശരി, അള്ളാഹുവിന്റെ മോണിറ്ററിനൊത്ത് ചലിക്കുന്നു. ഓക്കെ, അതിനകത്ത് ഭൂമി ചലിക്കുന്നു എന്ന് നമ്മൾ എങ്ങും കണ്ടില്ലല്ലോ. അതെ, ഭൂമി ചലിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ ഇതുവരേക്കും പഠിച്ചതെല്ലാം ഭൂമി ഗോളാകൃതിയാണ് എന്ന് തന്നെയാണ്. അതൊരു പക്ഷേ മനുഷ്യനെ വിരിപ്പായിട്ട് തോന്നാം. അങ്ങനെ അങ്ങ് സമ്മതിച്ചാൽ തീരുന്ന പ്രശ്നം ഇവരെ വ്യാഖ്യാനിച്ചു വഷളാക്കി എവിടെ വരെ എത്തിക്കുന്നു എന്ന് ആലോചിച്ചു നോക്കിക്കേ. പിന്നൊരു കാര്യമുണ്ട്, മനുഷ്യനെ സൃഷ്ടിച്ച സാങ്കേതിക വൈദഗ്ധ്യം മനുഷ്യന്റെ തലച്ചോറിൽ അതിന്റെ സൂചനകളും അറിവുകളും ഇട്ടുകൊടുത്ത അല്ലാഹു ഒരിക്കലും ഓർത്തിട്ടില്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്കു ശേഷം ഒരുപക്ഷെ അവർ ഇങ്ങനെയൊക്കെയുള്ള ശാസ്ത്രബോധങ്ങളിൽ എത്തിച്ചേരുമെന്ന്. അപ്പൊ ഇപ്പൊ നമ്മളൊക്കെ കുറെ ആയിരം വർഷങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയെങ്കിലും വിജ്ഞാനം ലഭിക്കുമായിരുന്നു. കുറ്റമറ്റ അല്ലാഹു സൃഷ്ടിക്കുമ്പോൾ അതും ഉണ്ടാകണ്ടേ?
അപ്പോ അള്ളാഹുവിന് പോലും അപ്ഡേഷൻ മനസ്സിലായിട്ടില്ല. ഭൂമി ഗോളാകൃതിയിൽ ഉള്ളതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ പടച്ചവനും ചിന്തിച്ചില്ല ഇങ്ങനെയൊക്കെ മനുഷ്യൻ കണ്ടെത്തലുകളിൽ എത്തിച്ചേരുമെന്ന്. അതുകൊണ്ട് അവർക്കത് പറയാം. പിന്നെ ബൈബിളിനെയും വേദങ്ങളെയും ഒക്കെ കൊണ്ടുപിടിച്ച് ഇങ്ങനെ കമ്പയർ ചെയ്യുന്ന ഒരു രീതിയാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. ഗലീലിയോ എന്തിനാണ് കൊല ചെയ്യപ്പെട്ടത് എന്നറിയാത്തവരല്ല നമ്മൾ. നമ്മൾ എത്രയോ കാലം മുമ്പ് മുതൽ നമ്മൾ അങ്ങനെ മനസ്സിലാക്കുന്നതാ. അപ്പോ ഖുർആനില് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഭൂമി പരന്നതാണ് എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്. അതിനും ഇവര് എത്ര തന്നെ ഉരുണ്ട് കളിച്ചാലും ഭൂമി പരന്നത് തന്നെയാണ് ഖുർആനിലെ ഭൂമി. ഭൂമി ഇളകുന്നില്ല എന്നാണ് ഇവര് പറഞ്ഞത്. എത്രയെത്ര ഭൂമി കുലുക്കങ്ങൾ ഉണ്ടാകുന്നു എന്ന് നോക്കിയാൽ മതി. ഭൂമി 24 മണിക്കൂർ സൂര്യനെ എത്ര തവണ ചുറ്റുന്നു നോക്കിയാൽ മതി നമുക്ക് മനസ്സിലാക്കാവുന്ന വസ്തുതയുള്ളൂ. നമ്മളിതൊക്കെ ചെറിയ പ്രായം മുതലേ പഠിച്ചു വന്നതാ. അപ്പോ മതം പറഞ്ഞ് ജനങ്ങളെ കൊള്ളയടിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മതം ഏറ്റവും കുറ്റമറ്റതാണെന്നൊക്കെ പറയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മതമാണ് ശാസ്ത്രത്തിന്റെ ആത്യന്തികമായ സത്യം എന്ന് പറയുന്നിടത്ത് മാത്രമാണ് പ്രശ്നമുള്ളത്. 2017 യൂട്യൂബില് ഒരു വീഡിയോ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അത് മാധ്യമങ്ങളിലൊക്കെ വല്ലാതെ വൈറലായിരുന്നു. ഇക്വട്ടോറിയൽ ട്രാക്കിംഗ് മൗണ്ട് ഉപയോഗിച്ചിട്ട് ഒരു വീഡിയോ പകർത്തി. ബഹിരാകാശ ഫോട്ടോഗ്രാഫിക്കാണ് ഈ വിദ്യ ഉപയോഗപ്പെടുത്തിയത്. ഭൂമി എത്ര സ്പീഡിലാണ് കറങ്ങുന്നത് എന്നൊക്കെ അതിനകത്ത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എനിക്കത് ഓർമ്മയില്ല. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നുണ്ട്. ഖുർആൻ പറയുന്നത് പോലെ പർവ്വതങ്ങളെ ആണികളായിട്ടൊക്കെ പടച്ചോൻ അടിച്ചു വെച്ചിട്ടുണ്ടാകും. പക്ഷേ ആ ആണി കൊണ്ടൊന്നും ഭൂമി നിൽക്കൂല. ഭൂമി അതിന്റെ അച്ചുതണ്ടില് സ്വയം കറങ്ങുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് കറക്കങ്ങളും നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അറിഞ്ഞിരുന്നെങ്കിൽ പിന്നെ പറയാനുമില്ല. ഭൂമിയുടെ ഈ ഭ്രമണം ഇടയ്ക്ക് നമുക്ക് അറിയാൻ പറ്റുമത്രേ. ചില പ്രഭാതങ്ങളിലൊക്കെ ഭൂമി നമുക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങുന്നതായിട്ടൊക്കെ തോന്നുമെന്നാണ് സയന്റിസ്റ്റുകൾ പറയുന്നത്. പോട്ടെ, അപ്പോ ഖുർആനിലെ ഭൂമി, ഖുർആനിലെ അള്ളാഹു, ഖുർആനിലെ ശാസ്ത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്തൊന്ന് മനസ്സിലാക്കി തന്നതേ ഉള്ളൂ. ഭൂമി എങ്ങനെയാണ്? ഭൂമി അനങ്ങുന്നില്ല എന്ന് പറയുന്ന ഖുർആനിലെ ഭൂമി അനങ്ങണ്ട. മദ്രസയിലെ ഭൂമി അങ്ങനെ ഇരുന്നോട്ടെ, സ്കൂളിലെ ഭൂമിയൊന്ന് അനങ്ങിക്കോട്ടെന്നേ.